കേൾക്കാം, അവിടെ ഇങ്ങോട്ടും കേൾക്കാം. അമ്മ കമ്മി വരയോ പോയോ ഇവിടെ ഇതിനെ ഇനി കണ്ടുപിടിക്കാൻ പാടായിരിക്കുമല്ലോ. ഇഷ്ടായോ? You like it? ഹലോ എവ്രിവൺ. അപ്പം ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി, മറ്റൊന്നുമല്ല ഒന്ന് ബിസി ആയിപ്പോയി. ഇത് നമ്മുടെ പുതിയ വീടാണ്. അപ്പോൾ അവിടുത്തെ ഹൗസ് വാമിങ്ങിൻ്റെ ഒത്തിരി ഒന്നുമില്ല, ചെറിയ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കുന്നത്. ഫുൾ വീട് നമ്മൾ കാണിച്ചിട്ടില്ല, കാരണം ഞങ്ങളൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കാം. ഹൗസ് വാമിങ്ങിന് പാലൊക്കെ തിളപ്പിച്ചു, ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ചെറിയ ഫംഗ്ഷൻ പോലെ ചെയ്തു. പിന്നെ ഞാൻ കാണിക്കുന്ന മെയിനായിട്ടും നമ്മുടെ ആ ഒരു കിച്ചൺ ഏരിയയും പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കോർണേഴ്സ്, അതായത് നമ്മുടെ സ്പൈസ് കോർണർ ഉണ്ട്, അതാണ് ദാ ഇതല്ല സോറി ദാ ഈ കാണുന്നതാണ് സ്പൈസ് കോർണർ. അങ്ങനെ കുറച്ച് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഭാഗങ്ങളുണ്ട്, അപ്പോൾ അതുമൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ എല്ലാ കിച്ചണിലെയും പോലെ തന്നെ നിറച്ച് കബേർഡ്സ് ഉണ്ട്, താഴെയും മുകളിലും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഞാൻ നിങ്ങളെ എല്ലാ ഷെൽസും കബേർഡ്സും ഒന്നും തുറന്ന് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒരു രണ്ട് കബേർഡ് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ മസാലകളൊക്കെ ലേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ലേബിൾ ചെയ്ത് വെച്ചേക്കുന്നത്, പക്ഷേ പെർമനൻ്റ് മാർക്കർ കൊണ്ടിട്ടായതുകൊണ്ട് ഇത് മാഞ്ഞു പോകത്തില്ല. ഇപ്പോൾ അല്പം വെള്ളം വീണാലും ഒന്നും മാഞ്ഞു പോകത്തില്ല. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണിത്. നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ ഈ ഒരു ഡോറ് തുറക്കുമ്പോൾ സ്റ്റേക്കേസിൻ്റെ താഴെ വശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അതുപോലെ ഇപ്പുറത്തായിട്ട് കുറച്ച് ഷെൽഫ്സും ഉണ്ട്. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ എന്നോട് ഫ്രണ്ട്സ് ചോദിച്ചു ഈ കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ പുതുതായിട്ട് മേടിച്ചതാണോ എന്ന്. ഇതും എൻ്റെ കയ്യിൽ വർഷങ്ങളായിട്ട് ഇരിക്കുന്നതാണ്, എന്തോ ആ ഒരു സ്പേസിന് അത് കറക്റ്റായിട്ട് സ്യൂട്ടായി. പിന്നെ ഡൈനിങ് ടേബിള്, നമ്മുടെ ഈ വൈറ്റ് കളറൊക്കെ ഹസ്ബൻഡിൻ്റെ സെലക്ഷനാണ് വൈറ്റ് കളറ്. പിന്നെ ഈ ഓർക്കിഡൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഫ്രണ്ട്സ് തന്നാണ്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്ത് അത് വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഫുള്ളായിട്ട് സെറ്റായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ഇത് നമ്മുടെ മല്ലിയില, പിന്നെ ഇത് നമ്മുടെ കട്ടിംഗ് ബോർഡും കത്തിയും കൈലിയും ഒക്കെ വെക്കുന്നൊരു കോണർ. പിന്നെ നമ്മുടെ കൗച്ച്, പിന്നെ വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ ലൈറ്റ് കളർ നോക്കിയിട്ടാണ് ഞങ്ങൾ ബെഡ്ഷീറ്റ് മേടിച്ചത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ബാത്റൂം കാണിച്ചു തരാം, എല്ലാ ബാത്റൂമും ഒന്നും കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. പിന്നെ ഇത് നമ്മുടെ മുകളിലത്തെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ്, അത് നമ്മുടെ നെയ്ബേഴ്സിൻ്റെ ആ ഒരു മരമൊക്കെ ആട്ടോ കണ്ടേ. പിന്നെ ഇത് നമ്മൾ ഇപ്പുറത്തെ സൈഡാണ്, അപ്പം നല്ലൊരു വ്യൂ ആണ് നമുക്ക് മുകളിൽ നിന്നാൽ കാണാൻ പറ്റും. ഇത് നമ്മൾ വീട്ടിൽ താമസം തുടങ്ങിയതിൻ്റെ നെക്സ്റ്റ് ഡേ നമുക്ക് നമ്മൾ കണ്ട നല്ലൊരു വ്യൂ ആണ്. ഇത് വിൻഡോയിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ടുണ്ട്, അപ്പം ഒരു ഫുൾ റെയിൻബോ ആയിരുന്നു, എനിക്കത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം വീടിൻ്റെ രണ്ട് സൈഡിൽ നിന്നും രണ്ട് ഹാഫായിട്ട് എടുത്ത പിക്ചേഴ്സാണ് നിങ്ങളീ കാണുന്നത്. അപ്പം നല്ലൊരു എന്താ പറയുക, ഒരു വെൽക്കമിങ് ആയിരുന്നു നമ്മുടെ പ്രകൃതിയുടെ സൈഡിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.